സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണ പാദാം സഗണലളിതാം ശ്രീവിശാഖാനിതാം. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തേ. സപ്തകാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനസ്തേ ദേവി പ്രണമാമി ഹരിപ്രിയ. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിദാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാം നമാമി ഭക്തശക്തി. നിത്യാനന്ദമഹനൗമി സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവതിന്യായ കൃഷ്ണ പ്രേമപ്രദായ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരതിഷേ നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധാം. നമസ്തേ സരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദാരി കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമഃ. പ്രഭുപാദ് की जय, गुरुराज की जय, निताय गुरु प्रेमानंदे हरे कृष्णमदेक बंधु मत्संगिन मत्गुरु मन्महादना निष्ठारक मद्भाग्या मदानंदा नमोस्तुते. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം की जय. ശ്രീമദ് ഭാഗവതം പദമസ്കന്ധം 9-ാം അധ്യായത്തിലെ ഭീഷ്മസ്തുതി നമുക്ക് നോക്കാം. ഇന്നലെ എടുത്തതിന്റെ ബാക്കി ഭാഗങ്ങള്. അതിന് മുന്നേ ആയിട്ട് ദാമോദരാഷ്ടകം ചെളിക്ക് വന്നിട്ട് നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. ചിത്രാജി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീദാമോദരാഷ്ടകം. നമാമീശ്വരം സച്ചിദാനന്ദരൂപം ലസത്കുണ്ടലം ഗോകുലേ വ്രജമാനം യശോദാഭിയോലുകാലാദവമാനം പരാമഷ്ടമത്യന്തതോദിതകോപ്യ രുദന്തം മുഹുർനേത്രയുഗ്മം മൃജന്തം കരാംഭോജയുഗ്മേന സാദംഘനേത്രം മുഹുശ്വാസകം പാത്രീരേഖാംകണ്ഠ സ്ഥിതഗ്രവ്യം ദാമോദരം ഭക്തിബദ്ധം ഇദിഗ്ദിസ്വലീലാഭിരാനന്ദകുണ്ഠേ സ്വഘോഷം നിമജ്ജന്തം ആഖ്യാപയന്തം ത്വദീയേഷു തജ്ഞേഷു ഭക്തജിതത്വം പുനഃ പ്രേമതസ്തം ചതാവൃത്തിവന്തേ വരം ദേവമോക്ഷം ന മോക്ഷാവതിം വാ ന ചാന്യം വൃണേഹം വരഷാദബ്ദഭിഃ ഇദം തേ വപുർനാഥ ഗോപാലബാലം സദാ മേ മനസ്യ വിരാസ്താം കിഅന്യേ ഇദം തേ മുഖാംഭോജമത്യന്തനിലയ വൃതം കുണ്ഡലേ സ്നിഗ്ധരക്തൈസ്യ ഗോപ്യാ മുഹുചുംബിതം ബിംബരക്തധരം മേ മനസ്യ വിരാസ്താം അലം ലക്ഷ്യലാഭൈ. നമോ ദേവ ദാമോദരാനന്ദ വിഷ്ണു പ്രസീദ പ്രഭോ ദുഃഖജലബ്ധിപത്നം കൃപാദൃഷ്ടിവിഷ്ട്യാദിദീനം ബതാനു ഗ്രഹണേശ മാമജ്ഞമേധാശിദിശ്യ കുബേരാത്മജൗ ബദ്ധമുത്തഭയത് ത്വയാ മോചിതൗ ഭക്തി ഭജൗ കൃതൗ ച തഥാ പ്രേമ ഭക്തിം സ്വകാമേ പ്രയച്ഛ നമോക്ഷേദ്ഗഹൗ മേസ്തി ദാമോദരേഹ. നമസ്തേ ദുദാംനേസ്തു രതിപ്തിദാംനേ ത്വദീയോദ്ധരായ വിശ്വസ്യ ധാംനേ. നമോ രാധികായേ ത്വദീയപ്രിയായേ നമോ അനന്തലീലായ ദേവായ തുഭ്യം. നമോ രാധികായേ ത്വദീയപ്രിയായേ നമോ അനന്തലീലായ ദേവായ തുഭ്യം. നമാമീശ്വരം സച്ചിദാനന്ദരൂപം ലസത്കുണ്ടലം ഗോകുലേ വ്രജമാനം യശോദാഭിയോലുകാലാദവമാനം പരാമൃഷ്ടമത്യന്തദ്യോതിതഗോപ്യാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ, നമുക്ക് ഭീഷ്മപിതാമഹന്റെ പ്രാർത്ഥനകള് എല്ലാം കൊണ്ട് ചൊല്ലാം. പിന്നീട് നമുക്ക് ഒരു ശ്ലോകം അവരുടെ ആൾക്കാരിലേക്ക് ചൊല്ലാം.
ഓക്കെ, സ്ക്രീനിൽ കാണാലോ അല്ലേ? ഹരേ കൃഷ്ണൻ. കാണാം. ഹരേ കൃഷ്ണൻ. നമുക്ക് എല്ലാ ശ്ലോകങ്ങളും ഒരു പ്രാവശ്യം ചൊല്ലാം, എന്നിട്ട് പിന്നെ ഒരു ശ്ലോകം വേറൊരാൾക്കാർക്കായിട്ട് ചൊല്ലാം. ഞാനിത് സ്ക്രീനിൽ കാണിക്കാം. അതിന്റെ കൂടെ ഞാൻ എല്ലാവരെയും കൺവേർട്ട് ചെയ്യുന്നില്ല. അപ്പൊ നിങ്ങൾ അവിടെ നിന്ന് ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീഭീഷ്മവാച ഇതി മതിരുപകൽപിതാ വിതൃഷ്ണ ഭഗവതി സാത്വത പുംഗവേ വിഭൂമ്നി സസുഗമുപഗദേ ക്വചിദുഹർത്തും പ്രകൃതിമുപേയുഷി യദ്ഭാവാ പ്രവാഹ ത്രിഭുവനകമനം തമലവർണം ദിവികരഗൗരവരാംബരം ദദാനി വപുരളകുലാവൃതാനനാബ്ജം വിജയസഗീർധിരസ്തു മേ അനവദ്യാ യുധിദുരഗരജോ വിധുമ്രവിശ്വ. ഇയാള് വൈകിട്ട് ഇന്നലെ ഉടുപ്പെടുത്തിയ ഹരേ കൃഷ്ണ. ദൈവമേ, അന്നപ്പോ അത് കയറിയിട്ടുണ്ട്, നോക്ക്, തുറന്നു. ഹരേ കൃഷ്ണ. യുധിദുരഗരജോ വിധുമ്രവിശ്വ ഗജലുളിതശ്രമവാര്യലങ്കൃതാസ്യേ മമ നിശിതശരൈർവിവിദ്യമാന തുജിവിലസത്കവചേസ്തു കൃഷ്ണ ആത്മാ സപതി സഖിവജോ നിശമ്യമതി നിചപരയോർബലയോരദം നിവേശ്യ ചിദവതി പരസൈനികായുരശ്ന ഹൃദവതി പാർത്ഥസഗേരിർമമാസ്തു വ്യവഹൃതഭൃതനാമുഖനിരീക്ഷ്യ സ്വജനവദ വ്യവഹിതഭൃതനാമുഖം നിരീക്ഷ്യ സ്വജനവദാദിമുഖസ്യ ദോഷബുദ്ധ്യാ കുമതിമഹരദാമാത്മവിദ്യയാ ശരണരതി പരമസ്യ തസ്യ മേസ്തു സ്വനിഗമപഹയാമത്പ്രതിജ്ഞാ ഹൃദമധികർത്തുമപ്ലദോരദസ്താ ഹൃദരഥചരണോ ഭയചലാത്തു ഹരിരിവഹന്തുമിവം ഗദോത്തരീയാ ശിതവിശിഖഹദോ വിശീർണദംശ ശതജപരിപ്ലുത ആദദായിനോ മേ പ്രസഭമവിസസരാമദ്വദാർത്ഥം സഭവതു മേ ഭഗവാൻ ഗതിർമുകുന്ദ വിജയരഥ കുടുംബാത്തദോത്രേ ഹൃദയരശ്മിനി തസ്വിയേഷണീയേ ഭഗവതിരധീരസ്തു മേ മുമൂർഷോ യം ഹൃദീർഷഹദാഗദാസ്വരൂപം ലളിതഗതിവിലാസവൽഗുഹാസ പ്രണയനിരീക്ഷണകൽപിതോരുമാനാം ഹൃദമനുകൃതവത്യാ ഉന്മദാന്തഃ പ്രകൃതിമകൻ കില യസ്യ ഗോപവദ്വാ മുനിഗണ നൃപവര്യാ സങ്കുലേന്ദ സദസി യുധിഷ്ഠിരരാജസൂയയേഷാം അർഹണമുപപേദായിഷണീയോ മമ ദൃശി ഗോചരയേഷ ആവിരാത്മാ
തമിമമഹമജം ശരീരവാചാം ഹൃദിഹൃദിഷ്ഠിതമാത്മകൽപിതാനാം പ്രതിദൃശമിവ നൈകദാർദ്ധമേകം സമധിഗതോസ്മി ദൂതവേദമോഹ. നമുക്ക് 33ാമത്തെ ശ്ലോകം ഒരാൾക്കാർ പേടിച്ചൊല്ലു. നമോ ഭഗവതേ വാസുദേവായ ത്രിഭുവനഗമനം തമലവർണം ദിവികര ഗൗരവരാംബരം ദദാനേ വപുരളകകുലാവൃതാനനാബ്ജം വിജയസകേരതിരസ്തു മേ അനവദ്യ. എല്ലാവർക്കും ആയിട്ട് ചൊല്ലാം, പിന്നെ ഓരോരാളായിട്ട് ചൊല്ലും. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്രിഭുവനകമനം തമലവർണം ദിവികര ഗൗരവരാംബരം ദദാനേ വപുരളകകുലാവൃതാനനാബ്ജം വിജയസകേരതിരസ്തു മേ അനവദ്യ. ത്രിഭുവനകമനം തമലവർണം ദിവികര ഗൗരവരാംബരം ദദാനേ വപുരളകകുലാവൃതാനനാബ്ജം വിജയസകേരരിതസ്തു മേ അനവദ്യ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഒരാളായി ചൊല്ലിക്കൊള്ളൂ. സ്വർണ്ണപ്രഭ മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്രിഭുവനകമനം തമാലവർണം രവികര ഗൗരവരാംബരം ദധാനേ വപുരളകകുലാവൃതാനനാബ്ജം വിജയസഖേരതിരസ്തു മേ അനവദ്യ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയനാണ് മാതാജി ചൊല്ലിക്കൊള്ളൂ. മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്രിഭുവനകമനം തമാലവർണം രവികര ഗൗരവരാംബരം ദദാനേ വപുരളകകുലാവൃതാനനാബ്ജം വിജയസഹേരതിരസ്തു മേന വദ്യ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി.
നിർമ്മല മാതാജി తెలుగు ഹരേ കൃഷ്ണ हरे कृष्णा प्रभु जी। తెలుగు ओम नमो भगवते वासुदेवाय। त्रिभुवनकमनं तमालवर्णं रविकरगौरवराम्बरं ददाने वपुरलककुलावृदाननाब्जं विजयसगेरधिरस्तु मे अनवद्या। हरे कृष्ण प्रभु जी। ഹരേ കൃഷ്ണ രാമചന്ദ്ര പ്രഭു ഹരേ കൃഷ്ണ പ്രഭുജി ഓം നമോ ഭഗവതേ വാസുദേവായ ത്രിഭുവനഗമനം തമാലവർണം രവികരഗൗരവരാംബരം ദദാനേ വപുരള കുകുലാവൃതാനനബ്ജം വിജയസഖേരതിരസ്തു മേ അനവദ്യ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭു പത്മകുമാരി മാതാജി తెలుగు മാതാജി ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ പ്രഭുജി. తెలుగు ഓം നമോ ഭഗവതേ വാസുദേവായ ത്രിഭുവനകമനം തമാലവർണം രവികരഗൗരവരാംബരം ദദാനീം വപുരലകകുലാവൃതാനനാബ്ജം വിജയസഖേരതിരസ്തു മേ അനവദ്യ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ പങ്കജാക്ഷി മാതാജി తెలుగు ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. പ്രണാം. ഓം നമോ ഭഗവതേ വാസുദേവായ ത്രിഭുവന കമല തമാലവർണം രവികര ഗൗരവരാംബരം ദനാനേ ബപുരള കൽകുലാവൃതാനാബ്ജം വിജയ സഗേരതിരസ്തു മേ അനവദ്യ. ഹരേ കൃഷ്ണ പ്രഭുജി. अंबिका केशवी देवदास माताजी తెలుగు हरे कृष्ण प्रभु जी। हरे कृष्ण ओम नमो भगवते वासुदेवाय त्रिभुवनकमनं तमालवर्णं रविकरगौरवराम्बरं दधाने वापुरलककुलावृताननाब्जं विजयसखेरधिरस्तु मे अनवद्या. हरे कृष्ण प्रभु जी. हरे कृष्ण सीतारामन माताजी हरे कृष्ण हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय त्रिभुवनकमनं तमालवर्णं रविकरगौराम्बरं ददाने बपुरलककुलावृताननाब्जं विजयसखेरधिरस्तु मे नवद्या. हरे अविद्या. हरे कृष्ण प्रभु जी। हरे कृष्ण वत्सला माताजी తెలుగు हरे कृष्ण अनम्यूट ചെയ്തോളൂ മാതാജി വത്സല മാതാജി हरे कृष्णा प्रभु जी। ओम नमो भगवते वासुदेवाय त्रिभुवनकमनं तमालवर्णं रविकरगौरवाराम्बरं ददाने वपुरककुलावृता हरे कृष्णा हरे कृष्ण गुरुजय माताजी తెలుగు हरे कृष्ण ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ ത്രിഭുവനകമനം തമാലവർണം രവികരഗൗരവരാംബരം ദധാനേ വപുരലകകുലാവൃതാനനാബ്ജം വിജയസഖേരതിരസ്തു മേ അനവദ്യ. ഹരേ കൃഷ്ണ പ്രഭുജി. हरे कृष्ण माताजी सिंधु सिक्का माताजी తెలుగు हरे कृष्ण हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय त्रिभुवनकमनं तमालवर्णं रविकरगौरवराम्बरं ददाने वपुरलककुलावृताननाब्जं विजयसखेरधिरस्तु मे अनवद्या. हरे कृष्ण प्रभु जी। हरे कृष्ण तनु प्रदीप माताजी हरे कृष्ण हरे कृष्णा प्रभु जी।
ഓം നമോ ഭഗവതേ വാസുദേവായ ത്രിഭുവനകമനം തമാലവർണം രവികരഗൗരവരാംബരം ദദാനി വപുരളകുലാവൃതനനാബ്ജം വിജയസഖേരതിരസ്തു മേ നവദ്യാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദജി നമ്പൂതിരി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ ത്രിഭുവനകമനം തമാലവർണം രവികരഗൗരവരാംബരം ദദാനി വപുരളകാകുലവൃതാനനാബ്ജം വിജയസഖേരതിരസ്തു മേ അനവദ്യാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അനിത മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ ത്രിഭുവനകമനം തമാലവർണം രവികര ഗൗരവരാംബരം ദദാനേ വപുരളകുലാവൃതാനനാബ്ജം വിജയസഖേരതിരസ്തു മേ അനവദ്യാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭാപ്രതി മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ ത്രിഭുവനകമനം തമാലവർണം രവികരഗൗരവരാംബരം ദദാനി വപുരളകുലാവൃതനാബ്ജം വിജയസഖേരതിരസ്തു മേ അനവദ്യാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശോഭാപ്രതി മാതാജി ചൊല്ലു. സോറി, ശോഭ മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ ത്രിഭുവനകമനം തമാലവർണം രവികരഗൗരവരാംബരം ദദാനി വപുരളകുലവൃതാനനാബ്ജം വിജയസഖേരതിരസ്തു മേ അനവദ്യാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭാരതീയ മാതാജി ചൊല്ലു. ഓം ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ ത്രിഭുവനകമനം തമാലവർണം രവികരഗൗരവാരംബരം ദദാനി വപുരളകുലാവൃതാനനാബ്ജം വിജയസഖേരതിരസ്തു മേ അനവദ്യാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇതാരും ചൊല്ലിക്കൊള്ളു. ചൊല്ലു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ ത്രിഭുവനകമനം തമാലവർണം രവികരഗൗരവരാംബരം ദദാനി വപുരളകുലാവൃതാനനാബ്ജം വിജയസഖേരതിരസ്തു മേ അനവദ്യാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സാവിത്രി ബശ്രീ ദേവദാസ് മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓ ഹരേ കൃഷ്ണ. പ്രണമം പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ ത്രിഭുവനകമനം തമാലവർണം രവികരഗൗരവരാംബരം ദദാനി വപുരളകുലാവൃതാനനാബ്ജം വിജയസഖേരതിരസ്തു മേ അനവദ്യാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയശ്രീ മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ ത്രിഭുവനകമനം തമാലവർണം രവികരഗൗരവരാംബരം ദദാനി വപുരളകുലാവൃതാനനാബ്ജം വിജയസഖേരതിരസ്തു മേ അനവദ്യാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഗീതാശ്രീ മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ ത്രിഭുവനകമനം തമാലവർണം രവികരഗൗരവരാംബരം ദദാനി വപുരളകുലാവൃതാനനാബ്ജം വിജയസഖേരതിരസ്തു മേ അനവദ്യാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സലാബാലൻ മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ത്രിഭുവനകമനം തമാലവർണം രവികരഗൗരവരാംബരം ദദാനേ വപുരളകുലാവൃതാനനാബ്ജം വിജയസഖേരതിരസ്തു മേ നവദ്യ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ വസന്ത മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്രിഭുവനകമനം തമാലവർണം രവികരഗൗരവരാംബരം ദദാനേ വപുരളകുലാവൃതാനനാബ്ജം വിജയസഖേരതിരസ്തു മേ നവദ്യ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാട്ടി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്രിഭുവനകമനം തമാലവർണം രവികരഗൗരവരാംബരം ദധാനേ വപുരളകുലാവൃതാനനാബ്ജം വിജയസഖേരതിരസ്തു മേ നവദ്യ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രമണി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്രിഭുവനകമനം തമാലവർണം രവികരഗൗരവരാംബരം ദദാനേ വപുരളകുലാവൃതാനബീജം വിജയസഖേരതിരസ്തു മേ നവദ്യ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചിത്രജി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്രിഭുവനകമനം തമാലവർണം രവികരഗൗരവരാംബരം ദദാനേ വപുരളകുലാവൃതാനനാബ്ജം വിജയസഖേരതിരസ്തു മേ അനവദ്യ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ വിജയജി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്രിഭുവനകമനം തമാലവർണം രവികരഗൗരവാംബരം ദദാനേ വപുരളകുലാവൃതാനനാബ്ജം വിജയസഖേരതിരസ്തു മേ നവദ്യ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓക്കെ. നമുക്ക് വിവർത്തനം ഭാഗം. ശ്രീകൃഷ്ണൻ അർജുനന്റെ കുറ്റത്തോഴനാകുന്നു. തന്റെ അതീന്ദ്രിയ സ്വരൂപത്തോടു കൂടിയാണ് അദ്ദേഹം ഈ ഭൂമിയിൽ അവതരിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ആനന്ദപൂർണമായ സർവ ആകർഷക ശരീരം നീലവർണ്ണത്തോടു കൂടിയതും തമാല വൃക്ഷത്തോട് സാദൃശ്യമുള്ളതുമാണ്. ഉച്ച, നീച്ച, മധ്യ തുടങ്ങിയ 3 ലോകങ്ങളിലെ ഏവരെയും അദ്ദേഹത്തിന്റെ ശരീരം ആകർഷിക്കുന്നു. അദ്ദേഹത്തിന്റെ തിളങ്ങുന്ന നിറമാർന്ന ഉടയാടകളും ചന്ദന ലേപനം ചെയ്ത വദനാംബുജവും എന്നെ ആകർഷിക്കുന്ന വിഷയങ്ങളായി ഭവിക്കട്ടെ. ഞാൻ ഉദ്ദിഷ്ട ഫലകാംക്ഷയില്ലാത്തവനായി തീരട്ടെ. വിഷ്ണുപിതാമൻ എന്താ പറയുന്നത്? ഭഗവാന്റെ ആ മനോഹരമായിട്ടുള്ള സൗന്ദര്യത്തെ കുറിച്ച് പറയും അല്ലെ. ആ ഭഗവാന്റെ മനോഹരമായിട്ടുള്ള രൂപം എനിക്ക് എപ്പോഴും ഓർക്കാൻ സാധിക്കട്ടെ, എന്നെ ആകർഷിക്കുന്നതായി തീരട്ടെ. ഭഗവാൻ സർവ ആകർഷകനാണ്. എനിക്കും മറ്റുള്ള ഭൗതികമായിട്ടുള്ള ആഗ്രഹവും ഇല്ലാത്ത ഭഗവാനെ കുറിച്ച് തന്നെ ഓർക്കാനായിട്ട് സാധിക്കട്ടെ. നമുക്കതിന്റെ ഭാവം നോക്കാം. ഭാവാർത്ഥന ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ കി ജയ്. ഹരേ
ഭാവാർത്ഥം എസ് ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ്. ശ്രീകൃഷ്ണ ഭഗവാൻ സ്വന്തം ആന്തരിക ആനന്ദത്താൽ ഭൂമിയിൽ അവതരിക്കുന്നത് തന്റെ അന്തരംഗ ശക്തിയിലൂടെയാണ്. അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ സ്വരൂപത്തിലെ ആകർഷകമായ സവിശേഷതകൾ 3 ലോകങ്ങളും മധ്യ നീച ഗ്രഹസമൂഹങ്ങൾ അഭിലഷിക്കുന്നു. ശ്രീകൃഷ്ണ ഭഗവാൻ ഉള്ളതുപോലെ ഉള്ള അത്തരം മനോഹരമായ ശരീര സവിശേഷതകൾ പ്രപഞ്ചത്തിൽ ആർക്കുമില്ല. അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ സ്വരൂപത്തിന് ഭൗതിക പരമായ സൃഷ്ടിയുമായി യാതൊരു ബന്ധവുമില്ല. ഇവിടെ അർജുനനെ വിജയിയായും കൃഷ്ണനെ അദ്ദേഹത്തിന്റെ ഉറ്റമിത്രമായും ചിത്രീകരിച്ചിരിക്കുന്നു. കുരുക്ഷേത്ര യുദ്ധാനന്തരം ശരശയ്യയിൽ ശയിക്കുന്ന ഭീഷ്മദേവൻ അർജുനന്റെ സാരഥിയായിരുന്ന വേളയിൽ ശ്രീകൃഷ്ണ ഭഗവാൻ ധരിച്ചിരുന്ന ആ സവിശേഷ ഉടയാടയെ സ്മരിക്കുന്നു. അർജുനും ഭീഷ്മദേവനും തമ്മിലുള്ള യുദ്ധം തുടർന്ന് നടക്കവേ ഭീഷ്മരുടെ ശ്രദ്ധ കൃഷ്ണന്റെ വെട്ടിത്തിളങ്ങുന്ന ഉടയാട ആകർഷിക്കുകയും ശ്രീകൃഷ്ണനെ ഉറ്റമിത്രമായി ആർജിച്ചതിൽ അദ്ദേഹത്തിന്റെ അഥവാ ഭീഷ്മരുടെ ശത്രു എന്ന് വിളിക്കപ്പെടുന്ന അർജുനനെ അദ്ദേഹം പരോക്ഷമായി ശ്ലാഘിക്കുകയും ചെയ്തു. ശ്രീകൃഷ്ണ ഭഗവാൻ അർജുനന്റെ മിത്രമായിരുന്നതിനാൽ അർജുനൻ സദാ വിജയശ്രീ ലാളിതനായിരുന്നു. ഭീഷ്മദേവൻ ഈ ആനുകൂല്യം മുതലെടുക്കുകയും ഭഗവാനെ വിജയസഖേ അർജുനന്റെ മിത്രമേ എന്ന് അഭിസംബോധന ചെയ്യുകയും ചെയ്തു. എന്തെന്നാൽ വ്യത്യസ്തങ്ങളായ അതീന്ദ്രിയ നർമ്മങ്ങളിൽ ഭഗവാനുമായി ബന്ധപ്പെട്ട തന്റെ ഭക്തന്മാരോടൊപ്പം സംയുക്തമായി അഭിസംബോധന ചെയ്യപ്പെടുമ്പോഴാണ് ഭഗവാൻ സംതൃപ്തനാകുന്നത്. കൃഷ്ണൻ അർജുനന്റെ സാരഥിയായിരുന്ന വേളയിൽ ഭഗവാന്റെ ഉടയാടകളിൽ സൂര്യരശ്മികൾ ദീപ്തിയോടുകൂടി തിളങ്ങിയിരുന്നതിനാൽ അത്തരം രശ്മികളുടെ പ്രതിഫലനത്താൽ സൃഷ്ടിക്കപ്പെടുന്ന മനോഹര വർണ്ണങ്ങൾ ഭീഷ്മദേവനാൽ ഒരിക്കലും വിസ്മരിച്ചിരുന്നില്ല. ഒരു മഹായോദ്ധാവാകിയാൽ അദ്ദേഹം കൃഷ്ണനുമായുള്ള ബന്ധം ധീരോദാത്തമായ രസത്തിൽ ആസ്വദിക്കുകയായിരുന്നു. ഭഗവാനുമായുള്ള അതീന്ദ്രിയ ബന്ധം വിവിധ രസങ്ങളിൽ ഭക്തർ പരമമായ ഹർഷോന്മാദത്തിൽ ആസ്വദിക്കുന്നു. കൃത്രിമമായി ഭഗവാനുമായി അതീന്ദ്രിയമായി ബന്ധം സ്ഥാപിച്ചവരെന്ന് നടിക്കുന്നവർ ഉടൻ തന്നെ വ്രജധാമത്തിലെ കന്യകമാരെ അനുകരിച്ച് വൈവാഹിക പ്രേമബന്ധത്തിന്റെ കുതിച്ചു ചാടുന്നു. അത്തരത്തിൽ ഭഗവാനുമായുള്ള താരം താഴ്ന്ന ബന്ധം ലൗകികന്റെ അധമ മനോവൃത്തിയാണെന്ന് ഈയാണ് പ്രകടമാക്കുന്നത്. ഭഗവാനുമായി അതീന്ദ്രിയ രാസലീലാരസം ആസ്വദിച്ച ഒരു വ്യക്തി ഒരിക്കലും ലൈംഗിക സുഖങ്ങളിൽ താല്പര്യപ്പെടുകയില്ല. ലൗകിക സദാചാര നിഷ്ഠകൾ പോലും അതിനെ അയോഗ്യമെന്ന് കരുതുന്നു. ഒരു സവിശേഷ ആത്മാവുമായുള്ള ഭഗവാന്റെ ശാശ്വത ബന്ധം സ്വയം ആവിഷ്കരിക്കപ്പെടുന്നു. പരമപുരുഷനുമായുള്ള ജീവാത്മാവിന്റെ സ്വാഭാവിക ബന്ധം 5 പ്രധാന രസങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ പ്രകടമാകുന്നു. മാത്രമല്ല ഇതൊരു ആത്മാർത്ഥ ഭക്തന് അതീന്ദ്രിയ മാനത്തിൽ യാതൊരു വ്യത്യാസവും ഉണ്ടാകുന്നില്ല. ഭീഷ്മദേവൻ ഉത്തമ ദൃഷ്ടാന്തമാകുന്നു. മഹായോദ്ധാവും സൈന്യാധിപനുമായ ഭീഷ്മദേവൻ ഭഗവാനുമായി എപ്രകാരമാണ് അതീന്ദ്രിയമായി ബന്ധപ്പെട്ടിരിക്കുന്നതെന്ന് ശ്രദ്ധാപൂർവം വീക്ഷിക്കണം. പ്രഭുപാദ് കീ ജയ്. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദ്രേ. അഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരിണം പരമാനന്ദ മാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ. പ്രഭുപാദ് की जय. गुरु महाराज जी ताय गौर प्रमानंदे. हरे हरे कृष्ण. ഇവിടെ പ്രഭുപാദ് പറഞ്ഞു ഭീഷ്മ പിതാമഹൻ
ഭഗവാന്റെ ആ യുദ്ധരംഗത്തിലും ഭഗവാന്റെ ആ മനോഹരമായിട്ടുള്ള രൂപമാണ് നോക്കിക്കണ്ടിട്ടുള്ളത്. അത് ആസ്വദിക്കുകയായിരുന്നു. അർജുനന്റെ സാരഥിയായിട്ട് ഭഗവാൻ അവിടെ ഉണ്ട് അല്ലെ, നേർക്ക് നേർ. ഭീഷ്മപിതാമഹൻ എതിർപക്ഷത്താണുള്ളത് അല്ലെ, ഭഗവാനെ മുഖാമുഖം ദർശനം. ഓ മറ്റുള്ള ധാരാളം യോദ്ധാക്കളുണ്ട് അല്ലെ, അവരൊന്നും എന്നാൽ ഭഗവാനിലല്ല ശ്രദ്ധ അല്ലെ. അവര് മറുവശത്തെ എങ്ങനെ പാണ്ഡവരെ എങ്ങനെ പരാജയപ്പെടുത്താം, എന്തെല്ലാം തന്ത്രങ്ങൾ മെനയാം, ഇതൊക്കെയാണ് അവർ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഭീഷ്മപിതാമഹൻ എന്താണ്, ഭഗവാനെ പരമദിവ്യോത്ത പുരുഷനായിരിക്കുന്ന ഭഗവാൻ തന്റെ മുന്നിൽ വന്ന് നിൽക്കുന്നുണ്ടേ, ആ മനോഹരമായിട്ടുള്ള ഭഗവാന്റെ രൂപം കണ്ട് ആസ്വദിക്കുകയാണ് ഭീഷ്മപിതാമഹൻ അല്ലെ. അതാണ് പറയുന്നത്, ആ രൂപത്തെ എന്നിൽ എപ്പോഴും ആകർഷണം ഉണ്ടാക്കട്ടെ, ഒരിക്കലും മറക്കാതിരിക്കട്ടെ, എപ്പോഴും സ്മരിക്കാൻ കഴിയണമെന്ന് ആഗ്രഹിക്കും അല്ലെ. ഭഗവാന്റെ ആ പാർത്ഥസാരഥി രൂപമാണ് അർജുനൻ ഓർത്തുകൊണ്ടിരുന്നത്. നമ്മുടെ ഇനി വരുന്ന ശ്ലോകങ്ങളിൽ പഠിക്കും. ഭഗവാൻ ഇവിടെ അടുത്ത് വരുന്ന ശ്ലോകങ്ങളിൽ പറയുന്നുണ്ട്. 37 ശ്ലോകത്തിൽ പറയുന്നുണ്ട്. 37 ഭഗവാൻ ഒരു കയ്യില് ചമ്മട്ടിയും അല്ലെ ഒരു പിടിച്ചുകൊണ്ട് അർജുനന്റെ സാരഥിയായിരിക്കുന്ന ആ രൂപത്തെയാണ്, പാർത്ഥസാരഥി രൂപത്തെയാണ് ഭീഷ്മപിതാമഹൻ ഇവിടെ പറയുന്നു. വിജയരഥ കുടുംബ ആത്തദോത്രീം ധൃതഹയരശ്മിനി താശ്രിയേഷണീയേ ഭഗവതിരതിരസ്തു മേ മുമൂർഷു യം ഇഹ നിരീശ്യദാഗത സ്വരൂപം. മരണവേളയിൽ എന്റെ പരമമായ ആകർഷണം പരമദിവ്യോത്ത പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാനാകട്ടെ. വലത് കരത്തിൽ ചാട്ടവാറും ഇടത് കൈയിൽ കടിഞ്ഞാണ് വിധി, എല്ലാ തരത്തിലും അർജുനന്റെ രഥത്തെ അതീവ ശ്രദ്ധയോടെ സംരക്ഷിച്ച പാർത്ഥസാരഥിയിൽ ഞാൻ എന്റെ മനസ്സ് ഏകാഗ്രമാക്കുകയാണ്. കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ അദ്ദേഹത്തിന്റെ ദർശനം നേടിയവർ മരണശേഷമുള്ള തങ്ങളുടെ മൗലിക രൂപം പ്രാപിച്ചു. അപ്പൊ എവിടെയാണ് ഭഗവാന്റെ പാർത്ഥസാരഥി രൂപമാണ് സ്മരിച്ചുകൊണ്ടേയിരുന്നത് ഭീഷ്മപിതാമഹൻ. അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ അല്ലെ യുദ്ധം നടക്കും. അപ്പോഴ് സ്വന്തം ആ ശത്രുപക്ഷത്തു നിന്ന് അസ്ത്രങ്ങൾ വരുമോ അല്ലെ, അതൊക്കെ ഭയപ്പെട്ടുകൊണ്ട് യുദ്ധത്തിലാണ് പൂർണ്ണ ശ്രദ്ധ വേണ്ടത്. എന്നാൽ ഇവിടെ ഭീഷ്മപിതാമഹൻ ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ്. ഭീഷ്മപിതാമഹൻ അറിയാം ഭഗവാൻ ഇച്ഛിക്കുന്നത് മാത്രമേ ഇവിടെ നടക്കൂ. ദുര്യോധന്റെ പക്ഷത്താണ് ഭീഷ്മപിതാമഹനെങ്കിലും ഭീഷ്മപിതാമഹൻ അറിയാം ഭഗവാൻ ആരുടെ പക്ഷത്താണോ അവിടമാണ് വിജയം. അതുകൊണ്ട് ഇവിടെ അർജുനനെ അഭിനന്ദിക്കുന്നു. എന്താണ്, നിനക്ക് ഭഗവാനെ തന്നെ സുഹൃത്തായിട്ട് സാരഥിയായിട്ട് ലഭിച്ചു, നീ എത്രമാത്രം ഭാഗ്യവാനാണെന്ന് പറയും അർജുനൻ. നമ്മൾ പഠിച്ചു നേരത്തെ, അർജുനൻ ഭഗവാന്റെ നിത്യലീലയുള്ള സഖിയാണ്. രാധാകൃഷ്ണന്മാർക്ക് എപ്പോഴും സേവനങ്ങൾ അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്ന വിശാഖ സഖിയാണ്, ലളിതാ വിശാഖ. അവർ രാധാകൃഷ്ണന്മാർക്ക് പ്രിയപ്പെട്ടിട്ടുള്ള സഖിമാർ. അവരാണ് ഭഗവാന് പ്രിയപ്പെട്ട എല്ലാ സേവനങ്ങളും രാധാകൃഷ്ണന്മാർക്ക് പ്രിയപ്പെട്ട സേവനങ്ങൾ ചെയ്തുകൊണ്ട്. ഇസ്കോണിന്റെ പല ക്ഷേത്രങ്ങളിലും കാണാം രാധാകൃഷ്ണന്മാരുടെ കൂടെ ലളിതാ വിശാഖമാരും ഉണ്ടാവും. വൃന്ദാവനത്തില് രാധാശ്യാം സുന്ദർ അല്ലെ, ലളിതാ വിശാഖ. അവര് സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന, ഭഗവാന് ചാമരം വീശിക്കും മറ്റു സേവനങ്ങളൊക്കെ ചെയ്തുകൊണ്ട്. അപ്പൊ ഭഗവാന് പ്രിയപ്പെട്ടവരാണ് ഏറ്റവും പ്രിയപ്പെട്ടവരാണ് ഈ രണ്ട് ലളിതാ വിശാഖ സഖിമാർ, അഷ്ടസഖിമാർ അല്ലെ. അഷ്ടസഖിമാർ പ്രധാനികളിൽ ലളിതാ വിശാഖ ഏറ്റവും പ്രധാനപ്പെട്ടവരാണ് അല്ലെ. മായാപൂരിൽ നമുക്ക് കാണാം രാധാമാധവ് അഷ്ടസഖിമാർ. ധാരാളം ക്ഷേത്രങ്ങളുണ്ട്. തിരുപ്പതിയിൽ അവിടെയുണ്ട് അഷ്ടസഖിമാർ. അപ്പോ
ഭഗവാന് പ്രിയപ്പെട്ടതാണ് അഷ്ടസഖി. അവരിൽ പ്രിയപ്പെട്ടവരാണ് രണ്ടുപേര്, ലളിതാ വിശാഖ. അതിൽ വിശാഖ സഖിയാണ് ഇവിടെ അർജുനായിട്ട് അവതരിച്ചിട്ടുള്ളത്. നമ്മൾ നേരത്തെ പറഞ്ഞു ഗൗരകിശോർദാസ് ബാബാജി ഭഗവാന്റെ നിത്യലീലുള്ള മനുഷ്യരെയാണ്. അപ്പോ ഭഗവാൻ ഇവിടെ ലീലകൾ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഭഗവാന്റെ നിർദ്ദേശപ്രകാരം ഇവിടെ ഭഗവാന്റെ നിത്യലീലുള്ളവരും ഇവിടെ അവതരിക്കുന്നു. നിത്യലീലുള്ള മനുഷ്യന്മാർ, നമ്മുടെ ആചാര്യന്മാരൊക്കെ ഭഗവാന്റെ നിത്യലീലുള്ള മനുഷ്യന്മാരാണ്. ഇവര് തിരിച്ച് ഇവിടുന്ന് ലീലകൾ അവസാനിച്ച് ഭഗവാൻ അതെ, അതാണ് അവരുടെ തിഥികൾ, തിരോഭാവ തിഥികൾ നമ്മൾ ആഘോഷിക്കും. അപ്പോ ഭഗവാൻ ഇവിടെ ലീലകൾ ചെയ്യുമ്പോൾ ഭഗവാന്റെ കൂടെ ഭഗവത് ധാമത്തുനിന്നോ ഭഗവാന് പ്രിയപ്പെട്ടവരോട് വരുന്നു. അപ്പോ ഭഗവാൻ ഇവിടെ ലീലകൾ ചെയ്യാനായിട്ട് വന്നപ്പോഴെന്താണ് വിശാഖ സഖി അർജുനനായിട്ട് വരികയുണ്ടായില്ലേ. അർജുനൻ നമ്മളെ പോലുള്ള ബദ്ധജീവാത്മാവല്ല, ഭഗവത്ഗീത കേട്ടുകൊണ്ട് ജ്ഞാനം നേടുവാനായിട്ട്. ഇതേ വിശാഖ സഖി തന്നെയാണ്, അർജുനൻ തന്നെയാണ് വീണ്ടും രാമാനന്ദരായിട്ട് ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലയിൽ. ഭഗവത്ഗീത ഉപദേശിച്ച് അതിലൂടെയൊക്കെ നമുക്കാണ് ഭഗവാൻ ജ്ഞാനം പറഞ്ഞു തന്നിട്ടുള്ളത്. ഭഗവത്ഗീത അർജുനന് വേണ്ടിയിട്ടല്ല, അർജുനനിലൂടെ നമുക്കൊക്കെ വേണ്ടിയിട്ടാണ്. അർജുനൻ നമ്മളെ പോലുള്ള ബദ്ധജീവാത്മാവൻ. എന്നാൽ ഭഗവാന്റെ യോഗമായ ശക്തിയെ അർജുനനെ വിഷാദവാനാക്കുകയും അതിലൂടെ നമുക്കൊക്കെ അതിന്റെ ബെനിഫിറ്റ് കിട്ടും. ഭഗവാൻ ഭഗവത്ഗീതയിൽ തന്നെ പറയുന്നു അല്ലെ, ദേവം പരമ്പര, ആ പരമ്പര ഇല്ലാതായതിനു ശേഷമാണ് ഇവിടെ അർജുനനിലൂടെ ഭഗവത്ഗീത വീണ്ടും ഉപദേശിക്കപ്പെടുന്നത് അല്ലെ. അർജുനന് പറഞ്ഞു കൊടുക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കും. ഭഗവാന്റെ ലീലകള് സാധാരണ വ്യക്തികൾക്ക് മനസ്സിലാവും അല്ലെ. പരീക്ഷിത്ത് മഹാരാജാവ് അല്ലെ, വിഷ്ണുരാധൻ, വിഷ്ണുവിനാൽ എപ്പോഴും സംരക്ഷിക്കപ്പെടുന്നവരാണ്. ഉത്തരയുടെ ഗർഭത്തിൽ വെച്ച് തന്നെ പരീക്ഷിത്ത് മഹാരാജാവിനെ ഭഗവാൻ സംരക്ഷിച്ചിട്ടുള്ളതാണ്. ഉത്തരയുടെ ഗർഭത്തിൽ പോയിട്ട് അവിടെ വെച്ച് സംരക്ഷിച്ചു. അപ്പോ അങ്ങനെയുള്ള ഭഗവാൻ പരീക്ഷിത്ത് മഹാരാജാവിനെ സംരക്ഷിക്കുവാൻ കഴിയാഞ്ഞിട്ടല്ല അല്ലെ, അങ്ങനെ ഒരു ശാപം ഉണ്ടാവുകയും അതിലൂടെ ശ്രീമദ് ഭാഗവതം നമ്മളെപ്പോലുള്ള ബദ്ധജീവാത്മാക്കൾക്ക് ലഭിക്കുകയും ചെയ്തു. പരീക്ഷിത്ത് മഹാരാജാവ് ശുകദേവ ഗോസ്വാമിയിൽ നിന്നും ശ്രീമദ് ഭാഗവതം കേൾക്കുകയും അല്ലെ. ശുകദേവ ഗോസ്വാമി കേട്ടിട്ടും അത് പറഞ്ഞു കൊടുത്തു എടുത്തു കഴിഞ്ഞാൽ കേൾക്കാൻ യോഗ്യരായിട്ടുള്ള വ്യക്തികൾ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ആരോടും പറഞ്ഞതുമില്ല. ഇവിടെ പരീക്ഷിത്ത് മഹാരാജാവ് പൂർണ്ണമായിട്ടും ഭാഗവതം കേൾക്കുവാൻ തയ്യാറായിട്ട് വരികയും അദ്ദേഹത്തിന് പറഞ്ഞു. ആ സഭയിൽ വെച്ചിട്ട് സൂത ഗോസ്വാമി കേൾക്കുകയുണ്ടായി. സൂത ഗോസ്വാമി പിന്നീട് നൈമിഷാരണ്യത്തിലെ ഋഷികൾക്ക് പറഞ്ഞു കൊടുക്കും. അതുവഴി നമ്മളും ആ ശ്രീമദ് ഭാഗവതം പഠിക്കുകയും ചെയ്തു അല്ലെ. ആ ഒരു രീതിയിലാണ്. അപ്പോ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കി. അതും എന്താ പറയുന്നത്, 7 ദിവസം ജലപാനം പോലും ഇല്ലാതെ ഭാഗവതം കേൾക്കുകയുണ്ടായി അല്ലെ. അങ്ങനെയുള്ള ഒരു പരീക്ഷിത്ത് മഹാരാജാവിന് അല്പം വെള്ളം കിട്ടിയിട്ടില്ലെങ്കിൽ ഒരു ചത്തപാമ്പിനെ എടുത്തിട്ട് തലയിലിടേണ്ട സ്ഥിതിയൊന്നുമില്ല അല്ലെ. എന്നാൽ ഭഗവാന്റെ ഇച്ഛയാണ് ഇതെല്ലാം നടക്കുന്നത്. ഭഗവാൻ ഓരോ ലീലകള് ആഗ്രഹിക്കുന്നു, അത് പ്രകാരം ഇവിടെ നടക്കുകയും ചെയ്യും. അതുകൊണ്ട് നമുക്ക് ഭാഗവതം ലഭിച്ചു അല്ലെ. അർജുനനിലൂടെ നമുക്ക് ഭഗവത്ഗീതയും ഒക്കെ ലഭിച്ചു. അപ്പോ അർജുനൻ അത്രയും ഭാഗ്യവാനാണെന്ന് ഇവിടെ ഭീഷ്മപിതാമഹൻ പറയുന്നു. അർജുനന്റെ മിത്രം എന്നുള്ള പേരിൽ ഭഗവാനെ ഇവിടെ വിജയസഖി, വിജയൻ എന്ന് പറയുന്നത് അർജുനന്റെ മിത്രമേ, കൂട്ടുകാരനെ എന്നുള്ള സഖ അല്ലെ, വിജയസഖ എന്ന് അഭിസംബോധന ചെയ്യുന്നു. ശ്രീകൃഷ്ണനെ ഉറ്റമിത്രമായി ആർജിച്ചതിൽ ഭീഷ്മരുടെ ശത്രു എന്ന് വിളിക്കപ്പെടുന്ന അർജുനനെ അദ്ദേഹം പരോക്ഷമായി ശ്ലാഘിക്കുകയും ചെയ്യുന്നു. ശ്രീകൃഷ്ണ ഭഗവാൻ അർജുനന്റെ മിത്രമായിരുന്നതിനാൽ അർജുനൻ സദാ വിജയശ്രീലാളിതനായിരുന്നു. ഭീഷ്മദേവൻ ഈ ആനുകൂല്യം മുതലെടുക്കുകയും ഭഗവാനെ വിജയസഖി, അർജുനന്റെ മിത്രം എന്ന് അഭിസംബോധന ചെയ്യുകയും ചെയ്തു. എന്തെന്നാൽ വ്യത്യസ്തങ്ങളായ അതീന്ദ്രിയ നാമങ്ങളിൽ ഭഗവാനുമായി ബന്ധപ്പെട്ട തന്റെ ഭക്തരോടൊപ്പം സംയുക്തമായി അഭിസംബോധന ചെയ്യപ്പെടുമ്പോഴാണ് ഭഗവാൻ സംതൃപ്തനാകുന്നത്. അവിടെ നാമങ്ങളാണ് നേരത്തെ അത് പുറപ്പെട്ട് വായിക്കുമ്പോൾ നർമ്മങ്ങൾ, അവിടെ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആയിട്ടുള്ളതാണ്. ഭഗവാന്റെ അതീന്ദ്രിയ നാമങ്ങളിൽ
ഭഗവാനുമായി ബന്ധപ്പെട്ട തന്റെ ഭക്തരോടൊപ്പം സംയുക്തമായി അഭിസംബോധന ചെയ്യപ്പെടുമ്പോഴാണ് ഭഗവാൻ സംതൃപ്തനാകുന്നത്. ഭഗവാനെ വളരെ പ്രിയപ്പെട്ടതാണ് ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരുമായി ബന്ധപ്പെടുത്തി ഭഗവാനെ വിളിക്കുന്നത്. ഭഗവാന് പ്രിയപ്പെട്ടതാണ് ശ്രീമതി രാധാറാണി. ഓ, ഇസ്കോണിലെ എല്ലാ ക്ഷേത്രങ്ങളിലെ ഭഗവാന്റെ രാധാകൃഷ്ണന്മാരുടെ നാമം നമ്മൾ പറയുമ്പോഴും എന്താണ് ആദ്യം ആരെ പറയാ? രാധാ ഗോവിന്ദ് അല്ലെ, രാധാശ്യാം സുന്ദർ, രാധാ മദൻ മോഹൻ, രാധാ മാധവ്, അങ്ങനെ എല്ലാം ഭഗവാന് പ്രിയപ്പെട്ട ഭഗവാന്റെ ഭക്തന്മാരുടെ നാമങ്ങൾ ചേർത്തിട്ടാണ്. അതുപോലെ യശോദാനന്ദൻ, നന്ദനന്ദന് അല്ലെ, അതേപോലെ ചൈതന്യ മഹാപ്രഭുവാലും ശശിസുധ അല്ലെ. അപ്പോ ഭഗവാനെ ഏറ്റവും പ്രിയപ്പെട്ടതാണ് ഭഗവാന്റെ അല്ലെ. അതുപോലെ ഗോപിചന വല്ലഭൻ അല്ലെ. അപ്പോ അതുപോലെ ഇവിടെ എന്താണ് വിജയസഖി, അർജുനന്റെ മിത്രമേ എന്ന് പറയുന്നത് എന്താണ്? ഭഗവാനെ ഇഷ്ടമാണ് അങ്ങനെ വിളിക്കുന്നത് എന്ന് പറഞ്ഞു. തന്റെ ഭക്തന്മാരുടെ നാമം അല്ലെ. മറ്റുള്ള ഭഗവാനെ നേരിട്ട് വിളിക്കുന്ന പേരുകളുണ്ട്, അത് എന്താ പറയാ, അത് ഒരു സെക്കൻഡറി ആയിട്ട് കണക്കാക്കുന്ന പറയാം. പ്രൈമറി ആയിട്ട് വളരെ വളരെ ഭഗവാന് പ്രിയപ്പെട്ടതാണ് ഇങ്ങനെ ഭഗവാന്റെ ഭക്തന്മാരുടെ നാമത്തിന്റെ കൂടെ ഭഗവാന്റെ നാമവും പറയുന്നത്, വിളിക്കുന്നു ഇവിടെ. അതുകൊണ്ട് അർജുനൻ എന്താണ്? അർജുനന്റെ മിത്രമേ എന്നുള്ളത് വിജയസഖി എന്ന് അഭിസംബോധന ചെയ്യുന്നു. കൃഷ്ണൻ അർജുനന്റെ സാരഥിയായിരുന്ന വേളയിൽ ഭഗവാന്റെ ഉടയാടകളിൽ സൂര്യരശ്മികൾ ദീപ്തിയോടുകൂടി തിളങ്ങിയതിനാൽ അത്തരം രശ്മികളുടെ പ്രതിഫലനത്തിൽ സൃഷ്ടിക്കപ്പെടുന്ന മനോഹര വർണ്ണങ്ങൾ ഭീഷ്മദേവനാൽ ഒരിക്കലും വിസ്മരിച്ചിരുന്നില്ല. വെയിലില് സൂര്യരശ്മികളായിട്ട് ഭഗവാന്റെ ഉടയാടകളിൽ സൂര്യരശ്മികൾ തട്ടിയിട്ട് എന്താണ് അത് പ്രതിഫലിക്കുമ്പോൾ മനോഹര വർണ്ണങ്ങൾ ഉണ്ടാകും അല്ലെ. കുട്ടികളൊക്കെ കാണാം ചിലപ്പോഴൊക്കെ വെയിലിൽ ഇങ്ങനെ CD ഒക്കെ കാണിച്ചിട്ട് കളറൊക്കെ ഇങ്ങനെ ചുമരിലൊക്കെ അടിക്കുന്നത് കാണാം. എന്താണ്? സൂര്യരശ്മി അതിലേക്ക് അടിക്കുമ്പോൾ നാനാ വർണ്ണങ്ങൾ ഉണ്ടാകും അല്ലെ. അപ്പോ അതുപോലെ ഇവിടെ പറയുന്ന ഭഗവാന്റെ ആ വസ്ത്രങ്ങളിലും മറ്റ് ആഭരണങ്ങളിലൊക്കെ സൂര്യരശ്മികള് പതിക്കുമ്പോൾ അത് പ്രതിഫലിക്കുന്നുണ്ടായിരുന്നു വളരെ മനോഹരമായിട്ട്, വിവിധ വർണ്ണങ്ങളിൽ മനോഹരമായിട്ടുള്ള വർണ്ണങ്ങൾ. അത് ഭീഷ്മദേവൻ ഒരിക്കലും വിസ്മരിച്ചിരുന്നില്ല. ഒരു മഹായോദ്ധാവാകയാൽ അത് കൃഷ്ണനുമായുള്ള ബന്ധം നിരോധമായ രസത്തിൽ ആസ്വദിക്കുകയായിരുന്നു. ഇവിടെ ഒരു ഭാഗത്ത് യുദ്ധം നടക്കുന്നില്ലേ, ദുര്യോധനൊക്കെ ആദ്യ പിടിച്ചിരിക്കുകയാണ്. എന്താവും എന്താവും അല്ലെ. അതുകൊണ്ടാണ് ദുര്യോധനൻ ഭീഷ്മ പിതാമഹനെ വഴക്ക് പറയുകയും ചെയ്തത്. നിങ്ങൾക്ക് പാണ്ഡവരെ വധിക്കാൻ കഴിയാഞ്ഞിട്ടല്ല, നിങ്ങൾക്ക് അവരോടാണ് കൂറ് അല്ലെ. ചോറ് എൻ്റെ അടുത്തും കൂറ് പാണ്ഡവരോടുമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അധിക്ഷേപിക്കുന്നു. അപ്പോഴാണ് ഭീഷ്മ പിതാമഹൻ പ്രതിജ്ഞ എടുക്കുന്നത്, 5 അസ്ത്രങ്ങൾ മാറ്റി വെച്ചിട്ട് ഞാൻ ഈ 5 അസ്ത്രങ്ങൾ കൊണ്ട് പാണ്ഡവരെ വധിക്കുമെന്ന്. ഇത് ഭഗവാന് ദുര്യോധനും ഭീഷ്മ പിതാമഹനും മാത്രമേ അറിയൂ. എന്നാൽ എല്ലാവരുടെ ഹൃദയത്തിലും പരമാത്മാവായിരിക്കുന്ന ഭഗവാൻ അറിയാം അല്ലെ, എന്തൊക്കെ നടക്കുന്നു, ഇനി എന്തൊക്കെ നടക്കും ഭാവി. ഭഗവാൻ ഉടനെ അർജുനനെ പറഞ്ഞയക്കുകയുണ്ടായി. നേരത്തെ വനവാസകാലത്തിൽ ഭീമനെയും മറ്റുള്ളവരെയും പ്രകോപിപ്പിക്കുവാനായിട്ട് ദുര്യോധനും കൂട്ടരും ഒരിക്കലും അവിടെ ഗംഗയുടെ തീരത്ത് പോവുകയും അവിടെ വെച്ചിട്ട് മറുകരയിൽ വെച്ചിട്ട് ധാരാളം ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കുകയും ഭീമനെ മറ്റുള്ളവരെയൊക്കെ, പ്രത്യേകിച്ചും ഭീമനെ അല്ലെ, ഭീമന് ധാരാളം ഭക്ഷണം വേണം. കാട്ടിൽ വനവാസത്തിൽ എന്താണ് കിഴങ്ങും പഴങ്ങളും ഒക്കെ കിട്ടും അല്ലെ. ധാരാളം ഭക്ഷണങ്ങളൊക്കെ പാകം ചെയ്തിട്ട് അതൊക്കെ അവരെ മുന്നിൽ വെച്ചിട്ട് കഴിക്കുകയും അവരെയൊക്കെ പ്രകോപിപ്പിക്കുകയും ചെയ്യും, ഭീമനെ പ്രത്യേകിച്ചു. അപ്പൊ ഭീമന് ദേഷ്യം വരികയുണ്ട്. എന്നാലേ യുധിഷ്ഠിര മഹാരാജാവ് ഒന്നും പ്രതികരിക്കരുതെന്ന് പറഞ്ഞ് ഒന്നും ചെയ്തില്ല. അപ്പൊ അങ്ങനെ അഹങ്കരിച്ചുകൊണ്ട് സന്ധ്യാസമയത്ത് അവിടെ ഗംഗയിലിറങ്ങി കുളിക്കുകയും ആ സമയത്ത് ഗന്ധർവന്മാർ വരികയും, ഗന്ധർവന്മാർ വരുന്ന സമയമാണ് ആ സമയത്ത് ഇവരെ കണ്ടുമുട്ടുകയും ഗന്ധർവന്മാര് ആയിട്ട് വഴക്കുണ്ടാവുകയും അവരെ എന്താ പറയാ പിടിച്ച് കെട്ടുകയൊക്കെ ചെയ്തു. ദുര്യോധനയും കൂട്ടുകാരെയൊക്കെ കെട്ടിയിടുകയുണ്ടായി. ആരും രക്ഷിക്കുവാനില്ല. അവസാനം രക്ഷയ്ക്ക് വേണ്ടിയിട്ട് യുധിഷ്ഠിര മഹാരാജാവിന്റെ അടുത്തേക്ക് തന്നെ ഓടിയെത്തുകയുണ്ടായി.
മറ്റുള്ളവരൊക്കെ അതിനെ എതിർത്തു. നമ്മൾ രക്ഷിക്കാൻ പോകേണ്ട, നമ്മുടെ ശത്രുക്കളായിട്ട് നമുക്ക് ഈ ഗതിയൊക്കെ വന്നിട്ടുള്ളത് ദുര്യോധന്റെ കൂട്ടുകാരും കൊണ്ടാണ്. അതുകൊണ്ട് ഇനി അവരെ രക്ഷിക്കുന്ന പ്രശ്നം. എന്നാൽ യുധിഷ്ഠിര മഹാരാജ് അത്രയും ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ്, ധർമ്മിഷ്ഠനാണ്, ശത്രുവിനോട് പോലും കാരുണ്യമാണ്. പോണം, തീർച്ചയായിട്ടും നിങ്ങൾ പോയി രക്ഷിക്കണം, ഇല്ലെങ്കിൽ ഞാൻ സ്വയം പോയി അവരെ ബന്ധനത്തിൽ നിന്നും മോചിപ്പിക്കും എന്ന് പറയുകയില്ല. പിന്നീട് അവസാനം പാണ്ഡവർ പോയിട്ട് അതിൽ നിന്ന് രക്ഷപ്പെടുന്നു, പ്രത്യേകിച്ചും അർജുനൻ. അപ്പോൾ അർജുനനോട് പറഞ്ഞു, ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല. ദുര്യോധനൻ പറഞ്ഞു, നിനക്ക് എന്ത് വേണമെങ്കിലും ചോദിച്ചോളൂ, ഞാൻ നൽകാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഇപ്പോഴും വേണ്ട, ഞാൻ എന്തെങ്കിലും ആവശ്യമുള്ളപ്പോൾ ചോദിക്കാം. ആ ഒരു വാക്ക് ഭഗവാൻ പറഞ്ഞു. നിനക്ക് അന്ന് വാഗ്ദാനം നൽകിയിരുന്നു ദുര്യോധനൻ, നിനക്ക് എന്ത് വേണമെങ്കിലും നൽകാമെന്ന്, നിനക്ക് ആവശ്യമുള്ളപ്പോൾ ചോദിച്ചു. ഇപ്പോൾ നിനക്ക് ചോദിക്കാനുള്ള സമയമായി, നീ ദുര്യോധനന്റെ അടുത്ത് പോയിട്ട് ചോദിക്കണം ഈ കാര്യം. ഭീഷ്മപിതാമഹൻ പ്രതിജ്ഞ എടുത്തിട്ട് 5 അസ്ത്രങ്ങൾ എടുത്തു വെച്ചപ്പോൾ പറയുന്നു, ഭീഷ്മപിതാമഹൻ ഇത് മിസ്സായി പോയാലോ? അത് വിചാരിച്ചിട്ട് ദുര്യോധനൻ പറഞ്ഞു, ഞാൻ സൂക്ഷിക്കാം, ഈ 5 അസ്ത്രങ്ങൾ നാളെ നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞിട്ട് അത് ദുര്യോധനൻ സൂക്ഷിക്കുകയുണ്ടായിരുന്നു. ഭഗവാൻ ഇതൊക്കെ അറിയാം അല്ലെ. ഭഗവാൻ അവിടേക്ക് ദുര്യോധനന്റെ അടുത്തേക്ക് അയക്കുകയും അർജുനനോട് പോയിട്ട് അത് ചോദിച്ചു വാങ്ങാനായിട്ടും. അങ്ങനെ അർജുനൻ വന്നിട്ട് ചോദിച്ചു, എന്താണെന്ന് ചോദിച്ചു. എനിക്കിങ്ങനെ ഒരു വാക്ക് തന്നിരുന്നു, എനിക്ക് ഇപ്പോഴേ ആണ് ആവശ്യം, എനിക്ക് എന്താണ് വേണ്ടത്? രാജ്യം വേണോ? എന്താണ് തരാം? രാജ്യമൊന്നും വേണ്ട, ആ 5 അസ്ത്രങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുള്ള ആ ഒരു 5 അസ്ത്രങ്ങൾ ഉണ്ടല്ലോ, ആ ഭീഷ്മപിതാമഹൻ തന്നിട്ടുള്ള, അതെനിക്ക് ഇപ്പോഴും വേണം. അങ്ങനെ അത് അർജുനൻ കൈക്കലാക്കിയിട്ടായി. അപ്പോൾ ഭീഷ്മപിതാമഹൻ അറിയാം, ഇതൊക്കെ ആരുടേതാണ്? കൃഷ്ണന്റെ കളികളാണ്, ഇത് വേറെ ആർക്കും അറിയില്ല. ഞാനും ദുര്യോധനും കൂടി സംസാരിച്ചിട്ടുള്ള കാര്യം ഈ ലോകത്തിൽ വേറെ ആർക്കും അറിയില്ല, കൃഷ്ണന് മാത്രമേ അറിയൂ. കൃഷ്ണനാണ് അർജുനനെ പറഞ്ഞു വിട്ടുള്ളത് അല്ലെ. എന്നാൽ ഞാൻ കൃഷ്ണന്റെ വാക്ക് ഞാനും തെറ്റിക്കുന്നു എന്ന് പറഞ്ഞു പ്രതിജ്ഞ, കൃഷ്ണന്റെ പ്രതിജ്ഞ ഞാനും തെറ്റിക്കും, കൃഷ്ണൻ പറഞ്ഞിട്ടുള്ള വാക്ക് അല്ലെ. ഭഗവാൻ എന്താ പറഞ്ഞത്? ഞാൻ കുരുക്ഷേത്ര യുദ്ധത്തിൽ ആയുധം എടുക്കില്ല. ഭഗവാനെ കൊണ്ട് ഞാൻ നാളെ ആയുധം എടുപ്പിക്കും, കൃഷ്ണനെ കൊണ്ട് നാളെ ആയുധം എടുപ്പിക്കും എന്ന് പറയുകയാണ്. അങ്ങനെ ഭീഷ്മപിതാമഹൻ അർജുനന് നേരെ ഒരുതര അസ്ത്രങ്ങൾ പ്രയോഗിക്കുകയും ഭീഷ്മപിതാമഹന് നേരെ ഭഗവാൻ ആ രഥചക്രവുമായിട്ട് പാഞ്ഞടുക്കുകയും ഉണ്ടായി. അത് നമ്മൾ വരുന്നതിനെ അടുത്ത 37ാമത്തെ ശ്ലോകത്തിൽ പഠിക്കുന്നു. സുനിഗമമപഹയാമത്പ്രതിജ്ഞ ഋതമധികർത്തുമപപ്ലുദോരദസ്താ ധൃതരഥചരണോ ഭയാചലാത്തു ഹരിരിവഹന്തുമിവം യദോത്തരീയാ. എന്റെ അഥവാ ഭീഷ്മരുടെ ആഗ്രഹം നിറവേറ്റാനായി അദ്ദേഹം ഭഗവാൻ സ്വന്തം ശപഥം പരിത്യജിച്ചുകൊണ്ട് രഥത്തിൽ നിന്നിറങ്ങി രഥചക്രം എടുത്തുകൊണ്ട് ഉത്തരീയം നിലത്തു വീണതുപോലും അറിയാതെ ദ്രുതഗതിയിൽ എന്റെ നേരെ സിംഹം ആനയെ കൊല്ലാൻ എന്ന പോലെ പാഞ്ഞെടുത്തു. ഭീഷ്മപിതാമഹൻ ഓരോ രംഗവും വളരെ സന്തോഷത്തോടു കൂടി വീക്ഷിക്കുക. ഭഗവാൻ ചക്രം അയച്ച് എന്നെ അല്ലെ, ഭഗവാൻ സാധാരണ സുദർശന ചക്രം എടുത്തിട്ടാണ് നടക്കുന്നത് അല്ലെ. എന്നാൽ അർജുനന് നേരെ ത്രിതര അസ്ത്രങ്ങൾ എഴുതപ്പോഴെന്താണ്? ഭഗവാൻ ആ രഥത്തിന്റെ ചക്രം തന്നെ ഊരിയെടുത്തിട്ട് ഭീഷ്മപിതാമഹന്റെ നേരെ പാഞ്ഞടുക്കുകയുണ്ടായി. അപ്പൊ ആ രംഗവും ഭീഷ്മപിതാമഹൻ ഓർക്കുന്നു. ഒരു സിംഹം ആനയുടെ ആക്രമിക്കാനായിട്ട് പോകുന്നത് പോലെ. അപ്പൊ ഭീഷ്മപിതാമഹന് മാത്രമേ ഇങ്ങനെ സാധിക്കൂ അല്ലെ. യുദ്ധരംഗത്തില് ബാക്കി എല്ലാവരും ലക്ഷക്കണക്കിന് ഭടന്മാരുണ്ട്, അവരൊക്കെ സൈനികരുണ്ട്, അവരൊക്കെ എന്താണ്? അവരൊക്കെ ഭയപ്പെട്ടിരിക്കുന്നതാണ് അല്ലെ. ആരുടെ അസ്ത്രം കൊണ്ടിട്ടാണ് അർജുനൻ, പ്രത്യേകിച്ചും അർജുനൻ അല്ലെ, അർജുനന്റെ അസ്ത്രങ്ങളൊക്കെ കൊണ്ടിട്ട് ഞങ്ങൾ ഏത് സമയം മരിക്കും, ഏത് നിമിഷം വേണമെങ്കിലും മരിക്കാം, അവരൊക്കെ ഭയപ്പെട്ടിരിക്കുകയാണ്, അത്രയും അസ്വസ്ഥരായിരിക്കുകയാണ്. എന്നാൽ ഇവിടെ അത്രയും കലുഷമായിട്ടുള്ള യുദ്ധരംഗത്തിലും ഭീഷ്മപിതാമഹൻ
സന്തോഷപൂർവ്വം ഭഗവാന്റെ ആ പാർത്ഥസാരഥി രൂപം സ്മരിച്ചു കൊണ്ടേയിരിക്കുന്നു. എന്നിട്ട് എന്താ പറയുന്നത്? എനിക്ക് എപ്പോഴും ഈ രൂപം മനസ്സിൽ ഓർക്കാൻ സാധിക്കണമേ, ഈ രൂപം ഓർത്തുകൊണ്ട് തന്നെ ശരീരം ഉപേക്ഷിക്കുവാനും സാധിക്കണേ. ഭഗവാനുമായുള്ള അതീന്ദ്രബന്ധം വിവിധ രസങ്ങളിൽ ഭക്തർ പരമമായ ഹർഷോന്മാദത്തിൽ ആസ്വദിക്കുന്നു. കൃത്രിമമായി ഭഗവാനുമായി അതീന്ദ്രമായി ബന്ധം സ്ഥാപിച്ചു വരുന്നവർ ഉടൻ തന്നെ ബ്രജധാമത്തിലെ കന്യകമാരെ അനുകരിച്ച് വൈവാഹിക പ്രേമബന്ധരസത്തിൽ കുതിച്ചുചാടുന്നു. അത്തരത്തിൽ ഭഗവാനുമായുള്ള തരം താഴ്ന്ന ബന്ധം ലൗകികന്റെ അധമ മനോവൃത്തി എന്ന് പ്രകടമാക്കുന്നു. ഭഗവാനുമായി അതീന്ദ്രിയ രാസലീലാരസം ആസ്വദിച്ച ഒരു വ്യക്തി ഒരിക്കലും ലൈംഗിക സുഖങ്ങളിൽ താല്പര്യപ്പെടുന്നു. ലൗകിക സദാചാര നിഷ്ഠകൾ പോലും അതിനെ അയോഗ്യമെന്ന് കരുതുന്നു. ഒരു സവിശേഷ ആത്മാവുമായുള്ള ഭഗവാന്റെ ശാശ്വത ബന്ധം സ്വയം ആവിഷ്കരിക്കപ്പെടുന്നു. ഭഗവാനും ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരും ഭഗവാന്റെ തന്നെ അന്തരംഗ ശക്തിയാണ് ശ്രീമതി രാധാറാണി. ആ ശ്രീമതി രാധാറാണിയുടെ വിസ്തരണങ്ങളാണ് മറ്റുള്ള സഖിമാരൊക്കെ. ഇതിനെക്കുറിച്ച് അറിയാത്ത മൂഢന്മാരായിട്ടുള്ള ആൾക്കാരാണ് ഭൗതിക ലോകത്തിലുള്ള ആ സ്നേഹത്തിനോട് ഇതുമായിട്ട് താരതമ്യം. അതീന്ദ്രിയമായിട്ടുള്ളതാണ് ഭഗവാനും ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരും തമ്മിലുള്ള ലീലകളാണ്. ഭഗവാന് രാസലീല നടക്കുമ്പോൾ ഭഗവാന് 8 വയസ്സ് മാത്രമാണ് പ്രായം. 8 വയസ്സുള്ള ഒരു ചെറിയ കുട്ടിക്ക് എന്ത് ഇവിടെയുള്ള ആൾക്കാർ കരുതുന്ന പോലെ എന്ത് കാമമാണ് ഉണ്ടാവും, എന്ത് കാമവാസന ഉണ്ടാവില്ല. ഇത് ഭഗവാനും ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരുമായിട്ടുള്ള ആ അതീന്ദ്രിയ സ്നേഹ കൈമാറ്റമാണ്. അതിനെ ഈ ഭൗതിക തലത്തിലെ സ്നേഹവുമായിട്ട് താരതമ്യം, അതിനായിട്ട് കുറെ സീരിയലുകളും മറ്റുകളൊക്കെ. അവരുടെയൊക്കെ ലക്ഷ്യം എന്താണ്? പണസമ്പാദനമാണ്. അല്ലാതെ അവര് ശാസ്ത്രങ്ങളെ പിന്തുടർന്നുകൊണ്ടല്ല അവര് ഇതൊക്കെ വ്യാഖ്യാനിക്കുന്നത്, ഇതൊക്കെ പ്രദർശിപ്പിക്കുന്നത്. അപ്പൊ അത് കണ്ടിട്ട് വിഡ്ഢികളായിട്ടുള്ള ആൾക്കാർ വരുന്നത് ഇതൊക്കെ ഇങ്ങനെയാണ്. ഇവിടെ പറയുന്നു, ഒരു സവിശേഷ ആത്മാവുമായുള്ള ഭഗവാന്റെ ശാശ്വത ബന്ധം സ്വയം ആവിഷ്കരിക്കപ്പെടുന്നു. പരമപുരുഷനുമായുള്ള ജീവാത്മാവിന്റെ സ്വാഭാവിക ബന്ധം 5 പ്രധാന രസങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ പ്രകടമാകുന്നു. മാത്രമല്ല ഇത് ഒരു ആത്മാർത്ഥ ഭക്തന് അതീന്ദ്രിയമാനത്തിൽ യാതൊരു വ്യത്യാസവും ഉണ്ടാക്കുന്നില്ല. ഭീഷ്മദേവൻ ഉത്തമ ദൃഷ്ടാന്തമാകുന്നു. മഹായോദ്ധാവും സൈന്യാധിപനുമായ ഭീഷ്മദേവൻ ഭഗവാനുമായി എപ്രകാരമാണ് അതീന്ദ്രിയമായി ബന്ധപ്പെട്ടിരിക്കുന്നതെന്ന് ശ്രദ്ധാപൂർവം വീക്ഷിക്കണം. ശത്രുപക്ഷത്താണ് അല്ലെ, മഹായോദ്ധാവാണ്, സൈന്യാധിപനാണ് ഭീഷ്മദേവൻ. എന്നാൽ ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ് അല്ലെ. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ദുര്യോധന്റെ പക്ഷത്ത് അകപ്പെട്ടിട്ടുള്ളതാണ് അല്ലെ. എന്നാൽ പൂർണ്ണമായിട്ടും ഭഗവാനെ ശരണം പ്രാപിച്ചിട്ടുള്ളതാണ് ഭീഷ്മപിതാമഹൻ. അപ്പൊ അത് തന്നെയാണ് നമ്മൾ കാണുന്ന ഭീഷ്മപിതാമഹന്റെ ദേഹവിയോഗത്തിൽ ഭഗവാൻ സ്വയം അവിടെ വരികയും അല്ലെ, എല്ലാ ദേവന്മാരും അവിടെ സന്നിഹിതരാകും. പാണ്ഡവരും മറ്റുള്ളവരും എല്ലാ രാജാക്കന്മാരും എല്ലാവരും അവിടെ സന്നിഹിതരായിരുന്നു. അവിടെ വെച്ചാണ് ഭഗവാന്റെ സാന്നിധ്യത്തിൽ ഭീഷ്മപിതാമഹൻ ഭഗവാനെ ഓർത്തുകൊണ്ട് ശരീരം ഉപേക്ഷിക്കും. അപ്പൊ ഇവിടെ പ്രഭാതത്തിൽ പറയുന്ന ധാരാളം ആൾക്കാര് ഭഗവാന്റെ കന്യകമാരെ ഗോപികമാരെയൊക്കെ അനുഭവിച്ചുകൊണ്ട് വൃന്ദാവനത്തിൽ ധാരാളം ആൾക്കാരെ കാണാം. അവരൊക്കെ സഹചേരി, സഖിവേദി എന്നൊക്കെ പറഞ്ഞിട്ട് അവരും ഗോപികമാരെ പോലെ വേഷം ധരിച്ച് അങ്ങനെയൊക്കെ അണിഞ്ഞൊരുങ്ങിയിട്ടൊക്കെ നടക്കും. ഞാൻ ശ്രീകൃഷ്ണന്റെ കാമുകിയാണ്. ഇപ്പോഴും വൃന്ദാവനത്തിൽ അങ്ങനെയുള്ളവരെ അവര് ഭഗവാന്റെ നാമം ജപിക്കുകയോ അല്ലെങ്കിൽ അവർക്കൊരു ഗുരുവോ ഒന്നും തന്നെ ഇല്ല. അവര് വെറുതെ അണിഞ്ഞൊരുങ്ങിയിട്ട് അങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് നടക്കും. അവരുടെ ഗുരു ആരാണെന്ന് വെച്ചാൽ അങ്ങനെ ഒരു ഗുരുവില്ല. എന്ത് നാമമാണ് ജപിക്കുന്നത്? അങ്ങനെ നാമമൊന്നും പ്രത്യേകിച്ച് ജപിക്കില്ല അല്ലേ. അപ്പോ അങ്ങനെയുള്ള ധാരാളം ആൾക്കാരുണ്ട് എന്ന് പറഞ്ഞു. അതിൽ പറയുന്നു, അത്തരം ഭഗവാനുമായിട്ട് തരം താഴ്ന്ന ബന്ധം ലൗകികന്റെ അധമ മനോവൃത്തിയാണ് പ്രകടമാക്കുന്നത് എന്ന് പറയുന്നു. അപ്പൊ ഭഗവാനുമായിട്ട് അതീന്ദ്രിയമായിട്ടുള്ള ബന്ധമാണ് ഇവിടെ വന്നിട്ടുള്ളവർക്കൊക്കെ. ഭഗവാന്റെ നിത്യലീലയുള്ള മഞ്ചരികളായാലും മറ്റുള്ളവരൊക്കെ എന്താണ്, അവരൊക്കെ ഭഗവാന്റെ ധാമിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. അവരൊക്കെ ഭഗവാന്റെ നിത്യലീലയിലുള്ളതാണ്. അല്ലാതെ ഇതേപോലുള്ള ഒരു ബദ്ധജീവാത്മ ഒരു സുപ്രഭാതത്തില് ഇങ്ങനെ വേഷമൊക്കെ കെട്ടിയിട്ട് ഞാനും ഗോപികയാണ്, ഞാനും ഭഗവാന്റെ കാമുകിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നടക്കുന്നവരുണ്ട്. ഓക്കെ, നമുക്ക് ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം ജയ ശ്രീ പ്രഭുപാദ് ജയ ഗ്രന്ഥരാജ് ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. ഒരു ദാമോദര അഷ്ടകം കൂടി ചൊല്ലിയിട്ട് നമുക്ക് ആസ്വദിച്ചെടുക്കാം. ഓക്കെ, ധന്യ മാതാജി. ധന്യ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. കാണാലോ സ്ക്രീന്? ചൊല്ലിക്കോളൂ. നമാമീശ്വരം സച്ചിദാനന്ദരൂപം ലസൽകുണ്ടലം ഗോകുലേ വ്രാജമനം യശോദാഭിയോ ലോകലാദവമാനം പരാമൃഷ്ടമത്യന്തോ ധൃത്യഗോപ്യ രുദന്തം മുഹുർനേത്രയുഗ്മം മൃജന്തം കരാംബോജയുഗ്മേന സാദംഗനേത്രം മുഹുശ്വാസഗംബാത്രിരേഖാഗകണ്ഡ സ്ഥിതഗ്രൈവ ദാമോദരം ഭക്തിബദ്ധം ഇതി ദൃക്ഷ്വലൈലാഭിരാനന്ദകുണ്ടൈ സ്വഘോഷം നിമജ്ജന്തം അഖ്യാപയന്തം തദീയേഷിദജ്ഞേഷു ഭക്തൈർജിതത്വ പുനഃപ്രേമതസ്തം സദാ വൃത്തി വന്ദേ വരം ദേവമോക്ഷം ന മോക്ഷാവതിം വ ന ചാന്യം വൃണേഹം വരേഷാദപീഹ ഇദം തേവ ബുർനാഥ ഗോപാലപാലം സദാ മേ മനസ്യാവിരസ്താംഗി മന്യേ ഇദം തേ മുഖാംബോജ അത്യന്തനീലൈർവൃതം കുണ്ടലൈः സ്നിഗ്ധരക്തൈശ്ച ഗോപ്യ മുഹുശ്ചുംബിതം ബിംബരക്താധരം മേ മനസ്യാവിരസ്താമലം ലക്ഷ്യലാഭൈ നമോ ദേവദാമോദരാനന്ദ വിഷ്ണു പ്രസീദ പ്രഭോ ദുഃഖജാലാബ്ധിമഗ്ന കൃപാദൃഷ്ടിവൃഷ്ട്യാദിദീനം ബദാനു ഗൃഹാണേശ മാമജ്ഞമേദ്യേക്ഷിദൃശ്യ കുബേരാത്മജൗ ബദ്ധമൂർത്തൈവ യദത്വത് त्वया मोदितौ भक्तिभाजौ कृतौ च तथा प्रेम भक्तिं स्वकामे प्रयच्छ न मोक्षे ग्रहो मेऽस्ति दामोदरे दहे नमस्ते स्तु दाम्ने स्फुरद्दीप्तिदाम्ने त्वदीयधरायाद विश्वस्य धाम्ने नमो राधिकाय त्वदीप्रदीयाय नमो नन्दलीलाय देवाय तुभ्यं नमो राधिकाय त्वदीय प्रियाय नमो अनन्दलीलाय देवाय तुभ्यं हरे कृष्ण हरे कृष्ण हरे कृष्ण कृष्ण हरे कृष्ण हरे कृष्ण हरे राम राम. हरे कृष्ण प्रभुजी. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, വൃന്ദാദേവി അഷ്ടകം ചൊല്ലിട്ട് ക്ലാസ് വിളിച്ചെടുക്കാം. വൃന്ദാദേവി അഷ്ടകം. വൃന്ദാദേവിക്ക് ജയ തുളസിമാരാക്കി ചാമ്പേയതദിതി രോചി പ്രവാസ്നപിതാത്മവൃന്ദേ ബന്ധോ ദിതി ദിവ്യവാസോ വൃന്ദേ നമസ്തേ ചരണാരവിന്ദം വിദ്വാദരോദി തുരമന്ദാസ്യ നാസാഗ്രമുക്താ ദിതി ദിവ്യദാസം വിചിത്രരത്നാംബരണശ്രിയാതേ വൃന്ദേ നമസ്തേ ചരണാരവിന്ദം സമസ്തവൈകുണ്ഠശിരോമനുശ്രീ കൃഷ്ണസ്യ വൃന്ദാവനധന്യതാം ദത്താധികാരേ ഋഷഭാനുപുത്ര്യാ
വൃന്ദേ നമസ്തേ ചരണാരവിന്ദം സോദാജ്ഞയാ പല്ലവ പുഷ്പഭൃംഗ മൃഗാദിഭിർമാധവ കേളികുഞ്ച മദ്യാദിഭിർവാന്തിവിഭൂഷമാന വൃന്ദേ നമസ്തേ ചരണാരവിന്ദം ൂതേന നികുഞ്ജയൂനോ നാത്യോത്കയോഗേളി വിലാസീതി തസൗപകം കേന നിർജത്യതാം വൃന്ദേ നമസ്തേ ചരണാരവിന്ദം വ്യാസാഭിലാഷോ വസതിം ച വൃന്ദാവനേ ത്വദീശാംഗി സരോജ സേവ ലഭ്യാ ച പുംസാ കൃപയാ തവൈവ വൃന്ദേ നമസ്തേ ചരണാരവിന്ദം കീർത്തിസി സതതന്ത്രവിദ്ഭിർ ലീലാവിധാനാഖില കൃഷ്ണശക്തി തവൈവ മൂർത്തിസ്തുളസീന്ദ്രലോകേ വൃന്ദേ നമസ്തേ ചരണാരവിന്ദം ഭക്ത്യാ വിഹീനാപരാധലക്ഷ്യേ ക്ഷിപ്താ ച കാമാദിതരംഗമത്തി കൃപാമയി ത്വം ശരണം പ്രപന്നം വൃന്ദേ നമസ്തേ ചരണാരവിന്ദം വൃന്ദാഷ്ടകം യാ ശൃണുയേത് പഠേത് വാ വൃന്ദാവനാദീശപദാബ്ജഭൃംഗ സപ്രാപ്യ വൃന്ദാവന നിത്യവാസം തത്പ്രേമ സേവാം ലഭതേ കൃതാർത്ഥ. വൃന്ദാദിവ്യഷ്ടം की जय, महाराज की जय, बंदे देव की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, टाइगर हरे कृष्ण. ഇതിനടുത്ത് ഭാഗങ്ങൾ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ക്ലാസ് വെച്ചെടുക്കാം. അപ്പൊ ഏകാദശി എടുത്തവരൊക്കെ ബ്രേക്ക് വംശകൽപതരൂപശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ മാനതപുരി വൈഷ്ണവ. ചില പ്രഭുപാദിക്ക് ജയ, ഗുരു महाराज